Assalamualaikum. Welcome back to my channel Adas World. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് താങ്ക്സ്. ഇന്നത്തെ വീഡിയോ നമ്മളുടെ സിൽവർ സ്റ്റാമിന്റെ അടിച്ചു പൊളിയാണ്. അതൊക്കെ എല്ലാരും കണ്ടു നോക്കണേ. അപ്പൊ നമ്മൾ സിൽവർ സ്റ്റാമിൽ എത്തിയേ. വാപ്പി കാറ് പാർക്ക് ചെയ്യണേ. നമ്മള് പോയ ദിവസം അവിടെ ഒന്നും തിരക്കുണ്ടായില്ല കേട്ടോ. നമ്മുടെ ലഗേജ് വെക്കാൻ വേണ്ടി നമ്മള് ലഗേജ് റൂമിൽ വന്നേണേ. എന്നിട്ട് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഫസ്റ്റ് റൈഡിൽ കയറിയേ. ഈ റൈഡ് സ്ലോയിലാണ് പോകുന്നേ. നമുക്ക് സിൽവർ സ്റ്റാർ ചുറ്റിക്കാണാനാണ് ഈ റൈഡ്. ഈ റൈഡിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ റൈഡിലും കയറാൻ മനസ്സിലാക്കാം. വെള്ളത്തിൽ കളിക്കണ ഡ്രസ്സ് ആ കടകളുണ്ടേ. ഈ എല്ലാ റൈഡും നമ്മളെ വണ്ടി ഇരുന്ന് കാണുവാണേ. ഓരോരോ റൈഡിൽ കയറിയിട്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മള് ഗോസ്റ്റിന്റെ വീട്ടിൽ കയറിയേ. ഞാനും ഹിബയും കരഞ്ഞു കേട്ടോ. നല്ല പേടിയുണ്ടായി. നമ്മള് ഇറക്കിയിട്ട് വാപ്പി ഉമ്മ ഒറ്റക്ക് ഇറങ്ങി കേട്ടോ. ഗോസ്റ്റിന്റെ ഹൗസിൽ കൊറേ ഗോസ്റ്റിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായേ. ലൈറ്റൊക്കെ കത്തുന്ന പാലുമാണ്. പാലത്തിന്റെ സൈഡിൽ എല്ലായിടത്തും ലൈറ്റും കത്തും. പിന്നെ നമ്മൾ കറങ്ങുകയും ചെയ്യുവേ. പാലത്തിൽ കൂടി നടക്കാൻ നല്ല പേടിയുണ്ടായേ. കറങ്ങണ പോലെ തോന്നും നമുക്ക്. ഇതിലും ഞാൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മിറർ ഹൗസിൽ കയറി. അതിൽ എനിക്ക് പേടിയുണ്ടായില്ല കേട്ടോ. അത് നല്ല രസമുണ്ടായിട്ടോ. എന്നിട്ട് നമ്മൾ വരുമ്പോൾ അത് ലൈറ്റ് ഇങ്ങനെ മിന്നി കത്തുവേ. അതൊക്കെ കഴിഞ്ഞ് വേറെ റൈഡിൽ കയറാൻ നടക്കുവാണ്ടോ നമ്മള്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. കുട്ടികൾക്ക് പറ്റിയ റൈഡാണ്. ഇതിനെക്കാട്ടും വലിയതിൽ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ, ലുല്ലുമാളിൽ നിന്ന്. ഈ റൈഡുകളെല്ലാം ലുല്ലുമാളിലുള്ളതാണ്. നമ്മളിതിൽ കയറിയിട്ടുമുണ്ട്. പിന്നെ ഗോസ്റ്റ് ഹൗസ് കണ്ട് പേടിച്ചത് കൊണ്ടാണ് വാപ്പി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ റൈഡുകളിലൊക്കെ കളിച്ചു കഴിഞ്ഞപ്പോൾ ഉച്ചയായി. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനും നമസ്കരിക്കാനും പോയി. അതിനുശേഷം നമ്മൾ സ്നോ സ്റ്റോമിലാണ് കയറിയത്. സ്നോ സ്റ്റോമിൽ കയറാൻ നമുക്ക് അവിടുന്ന് തന്നെ ഡ്രസ്സ് തന്നേ. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ റെഡിയായിരിക്കുകയാണ്. സ്നോ സ്റ്റോമിൽ നമുക്ക് 1 മണിക്കൂറാണ്. അതുകൊണ്ട് കയറിയവർ ഇറങ്ങാൻ നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. സ്നോ സ്റ്റോമിൽ എന്ത് രസമായിരുന്നു എന്നറിയാമോ? ശരിക്കും കാശ്മീരിലെ വീഡിയോസ് കാണുന്ന പോലെ ഉണ്ടായിരുന്നു. നല്ല തണുപ്പായിരുന്നു. പിന്നെ നല്ല മഞ്ഞും. എല്ലാവരും ശരിക്കും നല്ലോണം ആർമാദിച്ചു. സ്നോ റൈഡൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയാമോ?
നമ്മൾ ശരിക്കും ഇവിടെ 40 മിനിറ്റ് സ്പെൻഡ് ചെയ്തുള്ളൂ കേട്ടോ. ഹിതമോള് തണുത്ത് വിറച്ച് ഹിതാടെ ചുണ്ടൊക്കെ വയലറ്റ് കളറായി. അതുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ട് അവിടെ കട്ടൻ ചായയൊക്കെ ഉണ്ടായിരുന്നു. ഹിതമോൾക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവളുടെ വിറപ്പ് നിന്നില്ല. നമുക്ക് അവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്ര രസമായിരുന്നേ. പക്ഷെ ഹിതമോളെ കാരണമാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വാട്ടർ റൈഡിലേക്ക് പോകാൻ റെഡി ആയിട്ടോ. വാട്ടർ റൈഡ് ആയതുകൊണ്ട് നമുക്ക് ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം ലഗേജ് റൂമിൽ വെച്ച് പൂട്ടി. അതുകൊണ്ട് വാട്ടർ റൈഡിന് ഒരു ഫോട്ടോയും വീഡിയോയും പോലും ഇല്ല. വാട്ടർ റൈഡ് കഴിഞ്ഞ് ഫ്രഷായി നമ്മൾ 3D കാണാൻ പോയിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ 2-3 റൈഡിലേക്ക് കയറിയിട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് റൈഡിൽ കയറി. അത് കഴിഞ്ഞപ്പോഴേക്കും 7 മണിയായിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സിൽവർ സ്റ്റോമിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ സിൽവർ സ്റ്റോമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി പുതിയ വീഡിയോസുമായി വരുന്നവരെ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും, ബൈ ബൈ.